എല്ലാവർക്കും കാസർഗോഡ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ തേങ്ങയൊന്നും ചേർക്കാതെ നല്ലൊരു ചെമ്മീൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ചെമ്മീൻ കറി ഉണ്ടാക്കാൻ ഞാനൊരു 300 ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത ചെമ്മീനാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് പുളി ഇതേപോലെ ഒരു 1/4 കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഇനി നമുക്കൊരു പാത്രത്തിൽ ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചെമ്മീൻ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചെമ്മീൻ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് വെന്ത് പോകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. ഒരു 1 മിനിറ്റോളം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. നമുക്ക് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ 2 വശവും ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് റെഡിയായി. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് മുറിച്ചത് ഇതേപോലെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ ഇനി ഈ സവാള നമ്മൾ നേരത്തെ ചേർത്ത വെളിച്ചെണ്ണയിൽ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നല്ലൊരു മണം വരും. അപ്പോൾ ആ ഒരു നേരം വരെ ഒരു 2-3 മിനിറ്റ് നേരം നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇതേപോലെ കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ തുറന്നു കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് ഇതേപോലെ കവർ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സവാള ഏകദേശം ആ വെളിച്ചെണ്ണയിലൊന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു തക്കാളി ഇതേപോലെ മുറിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ച പുളി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 1.5 കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കവർ ചെയ്ത് ഒരു 4-5 മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് വീണ്ടും ഇത് കവർ ചെയ്യാം. അപ്പോൾ ഒരു 4-5 മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ടാവും. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഇതേപോലെ ചതച്ചതും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ കറി വേണ്ടത്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കി നോക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ കമൻസിലൂടെ അറിയിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ കമൻസിലൂടെ അറിയിക്കണം. താങ്ക് യു.